ശ്രീ റജി ലൂക്കോസ്. നോക്കിവിടെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് കലാപാഹ്വാനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അതായത് ഏതൊരാൾക്കും കാണുമ്പോൾ അതായത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ ആക്രമണത്തെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്നൊക്കെ പറയുന്നതിലൂടെ എന്താണ്, എന്ത് സന്ദേശമാണ് മുഖ്യമന്ത്രി സമൂഹത്തിന് നൽകുന്നത്? കാര്യം പറയാൻ അനുവദിക്കണം. അതായത് ഇന്ത്യൻ ജയിലിന് ജനാധിപത്യം നേടിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള പാർട്ടിയാണ് പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആരാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഇപ്പോഴത്തെ സംസ്ഥാന ഘടകത്തിന്റെ പിന്നെ യുവാക്കളുടെ സംഘടന വ്യാജ ഐ ഡി ലക്ഷക്കണക്കിന് ഉണ്ടാക്കി വ്യാജന്മാരെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റും മറ്റു ഭാരവാഹികളും ആക്കിയത് ദേശീയ മാധ്യമങ്ങൾ വരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന് രാജ്യത്തിന്റെ സുരക്ഷയെ പോലും രാജ്യ പിന്നെ സുരക്ഷയെ പോലും ബാധിക്കുന്ന രാജ്യദ്രോഹപരമായ ആ പരിപാടിയെ കുറിച്ച് യാതൊരു ഒരു ചർച്ചയും നടത്താതെയുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് ഞങ്ങളുടെ ചാനലിൽ എന്തായാലും ഞങ്ങളുടെ മാധ്യമത്തിൽ എന്തായാലും അതിനെപ്പറ്റി ചർച്ച നടത്തുകയും അതിനെപ്പറ്റി വാർത്തകൾ നിരന്തരം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഫോളോ അപ്പ് വരെ വരുന്നുണ്ട്. അല്ലല്ല, തീർച്ചയായിട്ടും ഞാൻ അതിന് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ജനാധിപത്യത്തിനെ ഹത്യ നടത്താൻ ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് അല്ല ഒന്നോ രണ്ടോ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യാജ ഐ ഡി തിരിച്ചറിയൽ ഐ ഡി ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര പിന്നെ രഹസ്യാന്വേഷണ ഏജൻസി പോലും ഗൗരവതരമായിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ഈ പിന്നെ കണ്ണൂരിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഉൾപ്പെടെയുള്ള വാഹനത്തിന് മുമ്പിലേക്ക് പിന്നെ അതിക്രമിച്ച് ചാടുകയും ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ തന്നെ വകവരുത്താൻ അല്ലെങ്കിൽ ആക്രമിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് സംശയിച്ച കുറ്റപ്പെടുത്തത്തില്ല. കാരണം വിമാനത്തിൽ വെച്ച് മുഖ്യമന്ത്രി ആക്രമിക്കാൻ അനുസരിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാജ് ഐ ഡി കാർഡ് ഉണ്ടാക്കി എന്നതുള്ള ഗൗരവമായിട്ടുള്ള വളരെ ഗൗരവതയേറിയിട്ടുള്ള വിഷയമാണ്. അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടതും വാർത്തയെ നൽകേണ്ടതും ഒക്കെയുണ്ട്. അതാണ് അതേസമയം തന്നെ അങ്ങ് സൂചിപ്പിച്ച നമ്മുടെ ഈ ജനാധിപത്യം, ആ ജനാധിപത്യത്തിന്റെ കാവലാൾക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന CPM, രാജ്യത്തിലെ തന്നെ പ്രധാനപ്പെട്ട CPM ഇടതു നേതാക്കളിൽ ഒരാളായ പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം നടത്തിയിട്ടുള്ള DYFI പ്രവർത്തകർ നടത്തിയിട്ടുള്ള ആക്രമണത്തെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് അദ്ദേഹത്തെ പോലൊരു നേതാവ് പറയുമ്പോൾ അത് ഈ സമൂഹം എങ്ങനെ ഉൾക്കൊള്ളണം എന്നുള്ള ചോദ്യവും അത്രമേൽ തന്നെ പ്രസക്തിയുള്ളതല്ലേ? അല്ല, അതിനകത്ത് ഇടയ്ക്ക് കയറി ചോദിക്കേണ്ടായിരുന്നു. ഞാൻ അതിനുള്ള മറുപടിയിലേക്ക് തന്നെ വരുന്നത്. ഇന്നലെയും എന്നോട് ചോദിച്ചപ്പോൾ ഇതിന് കൃത്യമായ മറുപടി വന്നു. അതിന്റെ പ്രതികരണങ്ങൾ എത്രയാണെന്നുള്ളവരെ എനിക്ക് തന്നെ കിട്ടി മെസഞ്ചർ സന്ദേശങ്ങളോട് പറയാം. മുഖ്യമന്ത്രി ഇന്നലെ എന്താ പറഞ്ഞത്? നിങ്ങൾ ഇതിനാണ് ഈ പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ രീതിയിൽ പിന്നെ തെറ്റായ രീതിയിൽ ഞങ്ങൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ തന്നെ ആദ്യം കൊടുത്തൊരു കാര്യമുണ്ടായിരുന്നു, അതും പിണറായി വിജയൻ തന്നെ പറഞ്ഞാണ്. അന്ന് മുഖ്യമന്ത്രി ആയിരുന്നില്ല, അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ അന്നത്തെ CPM പ്രവർത്തകർ DYFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും കല്ലേറ് നടത്തുകയും ചെയ്ത സമയത്ത് അന്ന് പോലീസിനെതിരെയും ആ പ്രതിഷേധത്തിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ പോലീസ് നടത്തിയ ആക്രമണത്തിനെതിരെയും പ്രതിരോധിച്ചുകൊണ്ട് അന്ന് പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളെയും ഇന്ന് ചാവേർ എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിഷേധിക്കാൻ വന്ന ആളുകളെ വിശേഷിപ്പിക്കുന്നതിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യുന്നതല്ല, പിണറായി വിജയൻ പറയുന്ന രണ്ട് കാലമാകുമ്പോൾ ഭരണപക്ഷത്തിരിക്കുമ്പോൾ നിലപാട് മാറുകയും പ്രതിപക്ഷത്താകുമ്പോൾ മറ്റൊരു നിലപാടും എന്നുള്ളതാണോ എന്നാണ്. അല്ല, ഞാനും പറഞ്ഞു മുഹൂർത്തിരിക്കട്ടെ, ഞാൻ എന്താ പറയണം എന്നുള്ളത് ആകാശത്തിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് എടുത്തെങ്ങനെയാണ് എന്റെ സംസാരത്തിലൂടെയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുന്നത്, അത് വേണ്ട. ഞാനൊന്ന് പറഞ്ഞു മുഹൂർത്തിരിക്കട്ടെ. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ പറഞ്ഞത് എന്താണെന്നുള്ളത് കൃത്യമായ രീതിയിൽ മാതൃവും ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൽ ചർച്ച പങ്കെടുത്തു. അതായത് എന്താ പറഞ്ഞത്, ഭരണത്തിന്റെ അല്ല പിന്നെ വാഹനത്തിന് മുമ്പിലേക്ക് ചാടിയ ഒരാളെ രക്ഷപ്പെടുത്തുന്നത് രക്ഷാപ്രവർത്തനം തന്നെയാണ്. അതല്ലാതെ ലോകത്തിൽ എവിടെയെങ്കിലും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടോ ഇന്നുവരെ? രക്ഷാപ്രവർത്തനം എന്തുകൊണ്ടാ? ഇപ്പൊ നമ്മുടെ പിന്നെ ഉത്തരേന്ത്യയിലെ ഒരു പിന്നെ ഒരു ഗ്രാമത്തിലെ ഒരു ഖനിയിൽ 42 നമ്മുടെ പിന്നെ വിലയേറിയ പൗരന്മാര് പിന്നെ അതിലകപ്പെട്ടിരിക്കുക, അവരെ രക്ഷപ്പെടുത്താണ്ട് എത്രയോ ദിവസങ്ങളായിട്ട് രാജ്യം രക്ഷപ്പെടുത്തിക്കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് രക്ഷാപ്രവർത്തനമല്ലേ? അത് അത്തരം രക്ഷാപ്രവർത്തനം തന്നെയാണ്. സഡൻ ആയിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്തോ അല്ലെങ്കിൽ ചാവറിനെ പോലെ ചാടിയാൽ അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു പൗരധർമ്മവും പൗരബോധവുമാണ്. അതിനുവേണ്ടി മാത്രം അവർ ചെയ്തിട്ടുള്ളൂ.